യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യു പിയിൽ നിന്നും ചോരയുറ്റുന്ന വാർത്തകൾ നിരന്തരം പുറത്തു വരികയാണ്. നഴ്സിനെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവത്തിന്റെ ഞെട്ടൽ മാറും മുമ്പ് പോലീസ് വീട്ടിൽ കയറി യുവതിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവവും വാർത്തയായി പുറത്തുവരുന്നു. ചന്ദൌലി ജില്ലയിലെ മൻരാജ്പൂർ ഗ്രാമത്തിലെ 21-കാരിയായ നിഷ യാദവ് എന്ന യുവതിയാണ് പോലീസിന്റെ ക്രൂരമർദ്ദനത്തെ തുടർന്ന് മരിച്ചത്. യുവതിയുടെ പിതാവിനെ തിരഞ്ഞ് വീട്ടിലെത്തിയ പോലീസാണ് ക്രൂരകൃത്യം ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് സയ്യിദ് രാജ പോലീസ് സ്റ്റേഷനിലെ SHOയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ ഉത്തരവുണ്ട്. ഏതോ കേസുമായി ബന്ധപ്പെട്ട് യുവതിയുടെ പിതാവിനെ തിരഞ്ഞ് വീട്ടിലെത്തിയ പോലീസാണ് കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരത കാണിച്ചത്. ഞായറാഴ്ചയാണ് നിഷയുടെ പിതാവ് കനയ്യ യാദവിനെ അന്വേഷിച്ച് പോലീസ് വീട്ടിലെത്തിയത്. പോലീസിനെതിരെ ഗുരുതര ആരോപണമാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട യുവതിയുടെ സഹോദരി ഉന്നയിച്ചിരിക്കുന്നത്. തൻ്റെ സഹോദരിയെ പോലീസ് അടിച്ചു കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ കെട്ടിത്തൂക്കുകയായിരുന്നു എന്ന് ഇവർ പറയുന്നു. വീട്ടിൽ അതിക്രമിച്ചു കയറിയ പോലീസ് എന്താണ് കാര്യമെന്ന് പറയാതെ തന്നെയും സഹോദരിയെയും മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് കൊല്ലപ്പെട്ട നിഷ യാദവിൻ്റെ ഇളയ സഹോദരി ഗുഞ്ച യാദവ് ഇന്ത്യ ടുഡേയോട് പറഞ്ഞത്. തങ്ങളുടെ എതിർപ്പ് വകവയ്ക്കാതെ പുരുഷ വനിതാ പോലീസുകാർ ക്രൂരമായി സഹോദരിയെ മർദ്ദിച്ചെന്ന് ഗുഞ്ച പറയുന്നു. തങ്ങൾ എതിർക്കാൻ ശ്രമിച്ചു. തൻ്റെ സഹോദരി അകത്തേക്ക് ഓടി വാതിൽ കുറ്റിയിടാൻ നോക്കിയെങ്കിലും പോലീസ് അവളെ പിടികൂടി മർദ്ദിച്ചു. അവർ തന്നെയും അധിക്ഷേപിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. വീടിനകത്തുനിന്ന് സഹായത്തിനായുള്ള തൻ്റെ സഹോദരിയുടെ കരച്ചിൽ പെട്ടെന്ന് നിലച്ചുവെന്ന് ഗുഞ്ച പറയുന്നു. അവൾ ഓടിക്കയറിയ മുറിയിലേക്ക് താൻ ചെന്ന് നോക്കിയപ്പോൾ അവൾ ഫാനിൽ തൂങ്ങിക്കിടക്കുന്നതാണ് പിന്നീട് കണ്ടത്. അവളുടെ കഴുത്തിലെ കുരുക്ക് വളരെ അയഞ്ഞതായിരുന്നു. അവളുടെ കാലുകൾ അപ്പോഴും നിലത്ത് തട്ടുന്നുണ്ടായിരുന്നു എന്നും ഗുഞ്ച പറയുന്നു. പക്ഷേ കുടുംബത്തിൻ്റെ ആരോപണങ്ങൾ തള്ളുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. നിഷയുടെ ശരീരത്തിൽ ആന്തരികമായോ ബാഹ്യമായോ ഒരുവിധ മുറിവുകളും ഉണ്ടായിരുന്നില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. മരണകാരണം വ്യക്തമല്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. തൊണ്ടയുടെ മുൻവശത്ത് ഒരു പോറലും താടിയെല്ലിന് 0.5 സെന്റിമീറ്റർ താഴെയുള്ള ഒരു ചതവുമാണ് നിഷയ്ക്ക് ആകെ ഉണ്ടായിരുന്ന പരിക്കുകൾ എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. പോലീസ് നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമുയർന്നതിനെ തുടർന്നാണ് കേസെടുത്തത്. പെൺകുട്ടി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി സമാജ്വാദി പാർട്ടി രംഗത്തെത്തിയിട്ടുണ്ട്. യൂണിഫോം ധരിച്ച ഗുണ്ടകളാണ് യു പി ഭരിക്കുന്നതെന്ന് SP വക്താവ് അനുരാഗ് ഭട്ടോരിയ പറഞ്ഞു. ചന്ദോളിയിൽ പോലീസ് വീട്ടിൽ കയറി അതിക്രമിച്ച് പെൺകുട്ടികളെ മർദ്ദിച്ചതും ഒരാളുടെ മരണത്തിനിടയാക്കിയതും അപലപനീയമാണ്. യോഗിയുടെ പോലീസിൽ നിന്ന് പെൺകുട്ടികളെ രക്ഷിക്കുക എന്ന മുദ്രാവാക്യമാണ് യു പിയിൽ ഉയരേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. നാഷണൽ ഡെസ്ക്, തേജസ് ന്യൂസ്.